ഹലോ വെൽക്കം ബാക്ക്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മന്തീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മന്തീൻ്റെ റെസിപ്പി നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്തിരുന്നില്ല, പിന്നെ എന്തിനാ ആദ്യം മന്തീൻ്റെ റെസിപ്പി ആയിട്ട് തന്നെ വന്നിരുന്നല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു മന്തിക്കകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യം മന്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക. ആ ഒരു മന്തിൻ്റെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുറേ ആൾക്കാർ എനിക്ക് നല്ല കമൻസിലും അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും സിമ്പിളായിട്ട്, അതിനേക്കാളും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ടേസ്റ്റിൽ അതും ഇതും സെയിം ടേസ്റ്റ് തന്നെയാണ്, അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വേഗം തന്നെ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ മന്തിക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ അരി നല്ലോണം കഴുകിയിട്ട് അരി കുതിർത്തി വെക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ അരി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ 3 ഗ്ലാസ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നതാണ് ഈ മന്തീൻ്റെ അരി കുറേ ആൾക്കാർക്കൊന്നും കിട്ടുന്നില്ല, ബസ്മതി അരി വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ എന്നെല്ലാം ചോദിച്ചിട്ട്. പക്ഷെ നമ്മൾ ഈ ഒരു മന്തീൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിലുണ്ടല്ലോ ഈ സെല്ലാ റൈസിൻ്റെ ഈ ഒരു റൈസ് വെച്ചിട്ട് ചെയ്താലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു റൈസ് സെല്ലാ റൈസിൻ്റെ ഗോൾഡൻ കളറായിട്ടുള്ളതാണ്. ഇതിൻ്റെ വൈറ്റും വരുന്നുണ്ട്, ഗോൾഡനും വരുന്നുണ്ട്. ഞാൻ ഗോൾഡൻ ആണ് കേട്ടോ യൂസ് ആക്കൽ, എനിക്ക് അതാണ് കുറച്ചും കൂടി ടേസ്റ്റ് ആയിട്ട് തോന്നൽ. അപ്പോൾ ഇത് നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിൽ വെച്ചിട്ട് കുതിർത്തെടുക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മൾ മന്തീൻ്റെ റൈസ് എപ്പോൾ നല്ലോണം കഴുകിയതിന് ശേഷം മാത്രമേ കുതിർത്തെടുക്കാൻ പറ്റൂ. കഴുകാണ്ട് കുതിർത്തിയിട്ട് പിന്നെ കഴുകിയെടുക്കുമ്പോൾ അരി കഴുകുന്ന സമയത്ത് പൊടിഞ്ഞു പോകും. അപ്പോൾ ആദ്യം തന്നെ അരി നല്ലോണം തന്നെ കഴുകിയിട്ട് പിന്നെ കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ അരി ആടെ പൊതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ ചിക്കന് കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ശരിക്കും മന്തീൻ്റെ പീസ് എന്ന് പറയുന്നത് ഇതിനേക്കാളും കുറച്ച് വലിയ പീസാണ് കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഈ ഒരു പീസിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ ബിരിയാണിക്കെല്ലാം എടുക്കുന്ന ആ ഒരു പീസിൽ അത് ആ ഒരു സൈസിലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഞാൻ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മസാലയിലും ഉള്ളിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതാണ് ഈ ഒരു ചിക്കൻ മാഗി ക്യൂബ്. പിന്നെ ഈ ഒരു മാഗി ക്യൂബിനെ പറ്റിയിട്ടും കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നിർബന്ധമാണോ, ഇത് ഇട്ടുകൊടുക്കൽ നിർബന്ധമാണെന്നും ചോദിച്ചിട്ട്. നമ്മൾ ഈ ഒരു മാഗി ക്യൂബ് ഇട്ടുകൊടുത്താലേ നമ്മൾ ആ മന്തീൻ്റെ ആ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് തന്നെ ഇട്ടുകൊടുക്കണം. അപ്പോൾ ഞാനിതാ ഇല്ലും എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ മാഗി ക്യൂബ് ഞാൻ 7 ക്യൂബും പിന്നെ ഒരു ചെറിയ കഷ്ണത്തിൻ്റെ ആ ഒരു ക്യൂബ് എടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ മാഗി ക്യൂബും പിന്നെ പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം 2 നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പിന്നെ മന്തി മസാല പൗഡർ 3 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഗരം മസാല പൊടിയില്ല, അത് 1 ടീസ്പൂൺ അളവിലാണ്. പിന്നെ ഏലക്കായി ഏകദേശം 1 ടീസ്പൂൺ അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുരുമുളകും 1 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി തുടങ്ങാം. അതിനായിട്ട് ഇതാ ചിക്കൻ വെള്ളത്തിൽ നല്ലോണം ഡ്രെയിൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റൂ. ഒറ്റ വെള്ളം ഉണ്ടാകാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് 2 വലിയ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ട് വേണം ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ എല്ലാം എടുത്ത് വെച്ചിട്ടുള്ള ആ മസാല പൗഡറിലില്ലേ അത് മൊത്തത്തിലായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം, ഞാനിപ്പോൾ 1 കിലോ മെഷർമെൻറ്റിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ചിക്കൻ മാഗി ക്യൂബ് ഇട്ടാൽ. നിങ്ങൾ ഇതിലും കുറവ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ മാഗി ക്യൂബിൻ്റെ അളവ് കുറച്ചാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്, കുറേ ആക്കണ്ട, കാരണം മാഗി ക്യൂബിൽ അത്യാവശ്യം നല്ല ഉപ്പുള്ളിയാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയാണ് 1 കപ്പ് ഫുള്ളില്ല, അതിൽ കുറച്ച് കുറവാണ് ഓയിൽ നിർബന്ധമായിട്ടും വേണം. ഇത്ര തന്നെ വേണം കേട്ടോ. 1 കിലോ മെഷർമെൻറ്റിൽ നമ്മൾ ആക്കി എടുക്കുമ്പോൾ ഇത്ര തന്നെ ഓയിൽ വേണം. 1 കപ്പ് ഫുള്ളില്ല കേട്ടോ, അതിൽ കുറച്ച് കുറവാണ്. എന്നിട്ട് റെഡ് ഫുഡ് കളറില്ലേ അത് കുറച്ച് വെള്ളത്തിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം തന്നെ കൈവച്ചിട്ട് മിക്സ് ആക്കി എടുക്കുക. ആ മിക്സ് ആക്കുന്ന സമയത്ത് നമ്മളെ ക്യൂബ് നല്ലോണം തന്നെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ലോണം പൊടിച്ചെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എല്ലായിടത്തും ഉപ്പ് പിടിക്കൂല. പിന്നെ ഒരു സ്ഥലത്ത് ഉപ്പ് ഉണ്ടാവും, ഒരു സ്ഥലത്ത് ഉപ്പ് ഉണ്ടാവില്ല, അങ്ങനെയെല്ലാം ഉണ്ടാകുക. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലോണം തന്നെ മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഇതിങ്ങനെ നല്ലോണം മിക്സ് ആക്കണ്ട, ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ഗ്യാസിൽ വെക്കുന്ന ആ ചൂടാക്കുന്ന സമയത്ത് അലിഞ്ഞിട്ട് റെഡി ആയിക്കോളും. അങ്ങനെ എല്ലായിടത്തും ഒന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ചിക്കന് ശരിക്കും മന്തി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ശരിക്കും അങ്ങനെയാണ് എടുക്കൽ, പക്ഷെ നമ്മൾ ഇവിടെ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കന് കിട്ടലില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്, ഫ്രീസറിലല്ല താഴത്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരി വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരിയിലും തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമെല്ലാം നല്ലോണം ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ അരി മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇനിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇതിൽ മാഗി ക്യൂബോ മസാല പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ആ ഒരു മന്തി റൈസിൽ നമ്മൾ ഈ ഒരു സമയത്ത് മാഗി ക്യൂബും പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ്, പിന്നെ അതുപോലെ തന്നെ മാഗി ക്യൂബും മസാല പൗഡറിലും ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇതിൽ ഇതൊന്നും ചേർക്കുന്നില്ല, വെറും ഓയിലും ഉപ്പും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ആയിട്ടുണ്ട്. നമ്മൾ ചോറ് ഫുള്ളായിട്ട് അങ്ങ് വെന്ത് വരണ്ട കേട്ടോ. ഏകദേശം ഒരു 80-85% അത്ര വെന്താൽ മതി. നമ്മൾ ഈ ഒരു ചോറുണ്ടല്ലോ പയ്യ ദമ്മിടേണ്ടതാണ്. ആ ഒരു ടൈമിൽ ഫുള്ളായിട്ട് അങ്ങനെ വെന്ത് വന്നോളും. ഇനി നമുക്കിത് ചോറ് ഊറ്റിയെടുക്കാം. നമ്മളിത് ഈ ഒരു ചോറ് ഊറ്റിയെടുക്കലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചോറവിടെ സൈഡിൽ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വേണ്ടിയിട്ടുള്ള ചിക്കൻ്റെ ആ ഒരു മിക്സ് റെഡിയാക്കാൻ വേണ്ടി തുടങ്ങാം. ഞാൻ നേരത്തെ ഡ്രൈ ലെമൺ ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ഹോളാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. കാരണം ഇത് നല്ല തണുപ്പുണ്ടല്ലോ, കുറച്ച് ചൂടായി വരണ്ടേ, അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂടായി വരാൻ വേഗം ഇത് അടച്ച് വെച്ചിട്ട് നമുക്കിത് കുക്കാക്കി എടുക്കാം. അങ്ങനെ ഇതാ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചിക്കൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാ ചിക്കനും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഭാഗം കൂടി ഇതായി കൊടുക്കുക. പിന്നെ ഇത്രയും ഓയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കൂ ഇതെന്താ ഇത്രപാട് ഓയിൽ, ഇത്രയും ഓയിൽ കുറേ കൂടുതലല്ലേ. പക്ഷേ ഈ 1 കിലോ മെഷർമെൻറ്റിന് ഈ 1 കപ്പ് ഓയിൽ നിർബന്ധമാണ് കേട്ടോ. കാരണം നമുക്ക് ഇതിൻ്റെ മേലെ ചോറ് ദമ്മിടാനുള്ളതായിരുന്നല്ലോ, അപ്പോൾ ഇത്രയും ഓയിൽ നിർബന്ധം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ചിക്കനും അങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ആ ഓയിൽ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചോറിൻ്റെ മേലെ ഇട്ട് കൊടുക്കാനാണ്. അങ്ങനെ അതും മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലിലായിട്ട് ആദ്യം കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫുൾ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഓയിലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നതാണ് റെഡ് ഫുഡ് കളറും പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് അതും കൂടി ഞാൻ ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഫുള്ള് ഒഴിച്ചെടുക്കുന്നില്ല, കുറച്ച് മാത്രമേ ഒഴിച്ചെടുക്കുന്നുള്ളൂ. പിന്നെ മന്തീൻ്റെ ആ ഒരു ലുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു കളർ എന്തായാലും ചേർക്കണം കേട്ടോ. പിന്നെ കളർ അത്ര നല്ലതല്ല. നമ്മൾ പാർട്ടി സ്പെഷ്യലായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതാണ് നല്ലത്. വീട്ടിൽ നമുക്ക് മാത്രം കഴിക്കുന്നതാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ ഇത് ഫോട്ടോയിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ആയതുകൊണ്ടാണ് ഫുഡ് കളറെല്ലാം ചേർക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ മേലിൽ ആദ്യം ആ ബാക്കിയുള്ള ചോറ് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലായിട്ട് ആ മഞ്ഞ കളറും റെഡ് കളറും എല്ലാം ആയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മന്തിക്കത്ത് വേണ്ടിയാണ് ആ ചാർക്കോൾ നല്ലോണം കത്തിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പുക വരുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതും മന്തിക്കത്ത് മെയിനായിട്ട് വേണ്ടി തന്നെയാണ് കേട്ടോ. ആ സ്മോക്കി ഫ്ലേവർ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതും എന്തായാലും തന്നെ ചെയ്യണം. പിന്നെ 2 പച്ചമുളക് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഫ്ലെയിമിൽ ചെറിയ ഫ്ലെയിമിൽ അരമണിക്കൂർ ഇങ്ങനെ ഒന്ന് ദം ചെയ്തെടുക്കുക. അരമണിക്കൂർ നിർബന്ധമായിട്ട് തന്നെ വേണം. കാരണം ചിക്കൻ്റെ ഇപ്പുറത്തെ ഭാഗം വെന്ത് വരാനുള്ളതാണ്, പിന്നെ നമ്മൾ ചോറും കുറച്ച് വെന്ത് വരാനുള്ളതുമാണ്. അപ്പോൾ അരമണിക്കൂർ നിർബന്ധമായിട്ട് തന്നെ വേണം. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പറ്റില്ല, ചെറിയ തീയിൽ മാത്രം വെക്കാം. ആ അടച്ചു വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അലൂമിനിയം ഫോയിലിൽ ഇട്ടിട്ട് ഒന്ന് കവറാക്കി എടുക്കുക. പിന്നെ ഇത് നല്ല ടൈറ്റുള്ള മൂടി ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യാണ്ടതിന്. പിന്നെ നല്ല ടൈറ്റുള്ള മൂടി തന്നെ ഇതിൻ്റെ മേലിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
എന്നിട്ട് ഞാനിത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാൻ തീ ഓഫ് ആക്കിയിട്ടുണ്ട്. എന്നിട്ടൊരു 2 മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് തുറന്ന് നോക്കുന്നത് കേട്ടോ. നമ്മൾ മന്തിയെല്ലാം ഉണ്ടാക്കിയാൽ സമയം കഴിയുന്നോറും കൂടുതൽ ടേസ്റ്റ് കൂടി വരിക കേട്ടോ ചെയ്യൽ. അപ്പോൾ മന്തിയെല്ലാം ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരത്തെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കുറേ ടൈം ദമ്മാക്കി ഇടുന്നതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് അതിൻ്റെ മേലെ ആ ചാർക്കോളും മുളകെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇതിൻ്റെ മേലുള്ള ആ ചോറില്ലേ, ആ ചോറ് ഞാനിപ്പോൾ മാറ്റിയെടുക്കുന്നുണ്ട്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ കുറച്ച് ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ മിക്സ് ആക്കുന്ന സമയത്ത് ചിക്കനും കൂടിയിട്ട് ഇട്ടിട്ട് മിക്സ് ആക്കിയാൽ ആ ചിക്കനും പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് ചിക്കന് മിക്സ് ആക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കന് ഫുള്ളായിട്ട് തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്, കണ്ട. അപ്പോൾ ചിക്കൻ ഫുള്ളായിട്ട് അങ്ങനെ വേറെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഈ മസാല എല്ലായിടത്തും നല്ലോണം തന്നെ മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ മേലായിട്ട് ആ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ടിട്ട് പിന്നെ മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും. കുറച്ചും ആക്കിയിട്ട് ഇങ്ങനെ മിക്സ് ആക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ മസാല എല്ലായിടത്തും ഇതുപോലെ തന്നെ ആയി കൊടുക്കുക. പിന്നെ ഇങ്ങനെ കുടഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ ആകുമ്പോൾ ചോറ് അങ്ങനെ പൊടിഞ്ഞു പോകുന്ന ആ ഒരു പ്രശ്നം വരില്ല. അങ്ങനെ പതുക്കെ എല്ലായിടത്തും ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ചോറ് ഫുള്ളായിട്ട് അങ്ങ് വേവിക്കേണ്ട, ഒരു 80% വെന്താൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ആകുമ്പോൾ അങ്ങനെ ചെയ്താൽ ഈ ഒരു സമയത്ത് മിക്സാക്കി എടുക്കുമ്പോൾ പൊടിഞ്ഞു പോകുന്ന ആ ഒരു പ്രശ്നം വരില്ല. ഇപ്പോൾ കണ്ടില്ലേ, ചോറെല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ നല്ല പാകത്തിനായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അത്ര ഇങ്ങനെ പൊടിഞ്ഞു വന്നിട്ടൊന്നുമില്ല, കണ്ട. അപ്പോൾ ഞാനിതാ സെർവ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മേലിൽ കുറച്ചൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആ ഡ്രൈ ലെമണും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ സൈഡിലായിട്ട് ആ പച്ചമുളകും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് വെച്ച് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. അതൊന്നും ടേസ്റ്റിനെ ബാധിക്കുന്നൊന്നുമല്ല. പിന്നെ ഒരു ഫോട്ടോയിലൊരു ലുക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈസി ആയിട്ടുള്ള മന്തി റെസിപ്പി. പിന്നെ നമ്മൾ ഇതിൻ്റെ മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു മന്തീൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മന്തിക്കകത്ത് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല, ഇഞ്ചിയും വെളുത്തുള്ളി പിന്നെ അതുപോലെ തന്നെ മല്ലിച്ചപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ അത്രക്കും ചിലവ് കുറഞ്ഞതും കൂടി പറയാം കേട്ടോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റെല്ലാം ആ സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒന്നിച്ച് സെർവ് ചെയ്തിട്ടുള്ളത് ഈ മന്തിൻ്റെ കൂടെയെല്ലാം സൈഡായിട്ട് കഴിക്കുന്ന തക്കാളി ചട്നിയും പിന്നെ ആ മയോണൈസും ഉണ്ട്. ഇതിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിൽ ആദ്യം അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു ഈസി ആയിട്ടുള്ള മന്തി റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഇവിടെ കൊടുക്കുന്നുണ്ട്, അതും കൂടിയിട്ട് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ. ഇനി അടുത്ത നല്ല റെസിപ്പി ആയിട്ടോ മറ്റെന്തെങ്കിലും വീഡിയോ ആയിട്ട് കാണാം. Thank you.